ചാലക്കുടി പട്ടണത്തിലെ പ്രമുഖ വ്യാപാരിയെ ഭീഷണിപ്പെടുത്തി 1.5 കോടിയോളം രൂപ തട്ടാൻ ശ്രമിച്ച സംഭവത്തിൽ തിരുവനന്തപുരം സ്വദേശികളായ 4 യുവാക്കളെ തൃശൂർ റൂറൽ ജില്ലാ പോലീസ് മേധാവി ജി പൂങ്കുഴലി IPSന്റെ നിർദ്ദേശപ്രകാരം ചാലക്കുടി DYSP KM ജിജിമോന്റെ നേതൃത്വത്തിലുള്ള പ്രത്യേക അന്വേഷണ സംഘം അതിസാഹസികമായി പിടികൂടി. തിരുവനന്തപുരം നെല്ലിമൂട് ആദ്യന്നൂർ വില്ലേജിൽ പൂതംകോട് സ്വദേശികളായ അനുരാജ് 25 വയസ്സ്, പുളിമൂട് മഞ്ജു നിവാസിൽ അനന്തു ജയകുമാർ 24 വയസ്സ്, കട്ടക്കട കൊളത്തുമ്മൽ കിഴക്കേക്കര വീട്ടിൽ ഗോകുൽ ജി നായർ 23 വയസ്സ്, തിരുമല വില്ലേജ് ലക്ഷ്മി നഗർ GK നിവാസിൽ വിശ്വലാൽ 23 വയസ്സ് എന്നിവരാണ് പിടിയിലായത്. ലോക്ഡൌണിനിടയിൽ വ്യാപാരിയുടെ ഫോണിലേക്ക് വന്ന അജ്ഞാത ഫോൺ വിളിയിലാണ് സംഭവങ്ങളുടെ തുടക്കം. വ്യാപാരിയുടെയും കുടുംബാംഗങ്ങളുടെയും സ്വകാര്യ ചിത്രങ്ങൾ തന്റെ പക്കലുണ്ടെന്നും അവ പുറത്തുവിടാതിരിക്കാൻ 1.5 കോടി രൂപ തരണമെന്നും ആവശ്യപ്പെട്ടായിരുന്നു യുവാവിന്റെ ഫോൺ വിളി. ഉപയോഗിച്ച ശേഷം ഉപേക്ഷിച്ച ഫോണിൽ നിന്നുമാണ് തനിക്ക് പ്രസ്തുത ചിത്രങ്ങൾ ലഭിച്ചതെന്നും കൂടി യുവാവ് അറിയിച്ചതോടെ അങ്കലാപ്പിലായ വ്യാപാരി ഇയാൾ പറഞ്ഞ അക്കൌണ്ടിലേക്ക് ആവശ്യപ്പെട്ട 4 ലക്ഷത്തോളം രൂപ അയക്കുകയായിരുന്നു. കുറച്ചുനാൾ ശല്യമില്ലാതിരുന്നെങ്കിലും ഏതാനും ആഴ്ച കഴിഞ്ഞ് യുവാവ് വിളിച്ച് 1.5 കോടി രൂപ തരണമെന്നും ഇല്ലെങ്കിൽ വൻ ഭവിഷ്യത്ത് അനുഭവിക്കേണ്ടിവരുമെന്നും ഇനി മുതൽ ഇൻസ്റ്റാഗ്രാമിലൂടെ മാത്രം ആശയവിനിമയം മതിയെന്നും യുവാവ് ഭീഷണിപ്പെടുത്തിയതിനെ തുടർന്ന് മാനസിക സംഘർഷത്തിനിടെ വ്യാപാരി സുഹൃത്തിന്റെ നിർദ്ദേശപ്രകാരം പോലീസിൽ പരാതിപ്പെട്ടതാണ് വഴിത്തിരിവായത്. ചാലക്കുടി സർക്കിൾ ഇൻസ്പെക്ടർ സൈജു കെ പോൾ, കൊരട്ടി സർക്കിൾ ഇൻസ്പെക്ടർ VK അരുൺ, സബ് ഇൻസ്പെക്ടർമാരായ MS ഷാജൻ, സജി വർഗീസ്, ക്രൈം സ്ക്വാഡ് SI ജിനുമോൻ തച്ചേത്ത്, അംഗങ്ങളായ സതീശൻ മടപ്പാട്ടിൽ, റോയ് പൗലോസ്, PM മൂസ, VU സിൽജോ, AU റെജി, MJ ബിനു, ഷിജോ തോമസ്, ആൻസൺ പൗലോസ് എന്നിവരടങ്ങിയ സംഘമാണ് അന്വേഷണം നടത്തി പ്രതികളെ പിടികൂടിയത്. പിടിയിലായ അനന്തു തിരുവല്ലം പോലീസിനെ ആക്രമിച്ച് സ്റ്റേഷനിലെ ജീപ്പ് തകർത്ത കേസിലും അരുൺ നിരവധി അടിപിടി കേസുകളിലും പ്രതികളാണ്. ഇവരടങ്ങിയ സംഘം തിരുവനന്തപുരത്തിന്റെ തീരപ്രദേശങ്ങൾ കേന്ദ്രീകരിച്ച് വൻ ലഹരി വിൽപ്പന നടത്തുന്നവരാണെന്ന് വ്യക്തമായതായി പോലീസ് അറിയിച്ചു. പിടികൂടിയവരുടെ ഫോണുകളും കമ്പ്യൂട്ടറുകളും മറ്റും ശാസ്ത്രീയ പരിശോധന നടത്തി ഇവർ ഭീഷണിപ്പെടുത്തിയ തരത്തിലുള്ള ചിത്രങ്ങളും വീഡിയോകളും ഉണ്ടോയെന്ന് പരിശോധിക്കുമെന്നും ഇത്തരക്കാർക്കെതിരെ ഇനിയും ശക്തമായ നിയമ നടപടികൾ സ്വീകരിക്കുമെന്നും പോലീസ് അറിയിച്ചു.